ഈ മണിക്കൂറിൽ വരുന്നത്. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം മാത്രം കിട്ടിയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തി. മിന്നുന്ന ജയത്തിൽ അർഹമായ പരിഗണന കിട്ടിയില്ലെന്ന് താരത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചു. വിവരങ്ങളുമായി കെ ജി കമലേഷും ബിനുരാജും ചേരുന്നു. ആദ്യം കമലേഷിലേക്ക്. കമലേഷ്, ഇന്നലെ വലിയ ആവേശത്തോടെയാണ് ഇവിടെ നിന്ന് സുരേഷ് ഗോപി പോയതും പിന്നീട് സത്യപ്രതിജ്ഞ ചെയ്തതും ഒക്കെ കണ്ടത്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അതൃപ്തി ഉണ്ട് എന്ന വിവരം പുറത്തു വരുന്നുണ്ടോ? അബ്ജദ്, ഗുഡ് മോർണിംഗ്. ആ ഒരു സിനിമാ ത്രില്ലറിന്റെ ക്ലൈമാക്സ് ഇപ്പോഴും തീരുന്നില്ല, അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി കോൾ വരുന്നു, പിന്നീട് ദില്ലിക്ക് പോകുന്നു, സത്യപ്രതിജ്ഞ ചെയ്യുന്നു, എല്ലാം ശുഭമെന്ന് പറയുമ്പോഴും അവിടെയും തീരുന്നില്ല. ഇന്നലെ രാത്രി മുതൽ തന്നെ വലിയ രീതിയിലുള്ള ആശങ്കയൊക്കെ തന്നെയാണ് സുരേഷ് ഗോപിയും അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. വലിയ ജയം തൃശ്ശൂരിലുണ്ടായി, കാത്തിരുന്ന് വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം താമര വിരിയിച്ചു, അതിനർഹമായ ഒരു കേന്ദ്ര ക്യാബിനറ്റ് തന്നെ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ സുരേഷ് ഗോപി തിരുവനന്തപുരത്തു നിന്നും ദില്ലിക്ക് വിമാനം കയറുന്ന സമയം മുതൽ ഉണ്ടായിരുന്നു. പക്ഷേ സത്യപ്രതിജ്ഞയ്ക്ക് അവസാനം സഹമന്ത്രിമാരുടെ ഇടയിലേക്ക് വന്നപ്പോൾ മുതൽ അതിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ചർച്ചകളൊക്കെ തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നു. പക്ഷേ നരേന്ദ്രമോദിയോട് ഏറ്റവും അടുത്ത ആൾ, നരേന്ദ്രമോദിയുടെ സ്വന്തം ആൾ എന്ന നിലയ്ക്ക് വലിയ പ്രതിഷേധത്തിലൊന്നും സുരേഷ് ഗോപി മുതിരാതെ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളൊക്കെ തന്നെ ഇത് മതിയോ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹം പല രീതിയിലുള്ള ചില അതൃപ്തികളൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇന്നലെ രാത്രിയൊക്കെ മാധ്യമങ്ങളെ കണ്ടപ്പോഴൊക്കെ സംസാരിച്ചത്. ആ പ്രശ്നം അങ്ങനെ തന്നെ നിൽക്കുകയാണ്, ഇത് മതിയോ എന്നുള്ളതാണ് ചോദ്യം. അതായത് നരേന്ദ്രമോദിക്ക് വേണ്ടി BJP വേണ്ടി തൃശൂർ എടുക്കുന്നു, വലിയ രീതിയിലുള്ള വിജയം, അതുവഴി കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാം, കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും എന്നുള്ള രീതിയിലൊക്കെ വിലയിരുത്തൽ വരുമ്പോഴും എവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള ചോദ്യം സുരേഷ് ഗോപിയുടെ അടുത്ത വൃത്തങ്ങൾ വലിയ രീതിയിൽ പങ്കുവെക്കുന്നുണ്ട്. സഹമന്ത്രി മാത്രം മതിയായിരുന്നു, നേരത്തെ ഒരു MP പോലും ഇല്ലാത്ത സമയത്ത് പോലും രണ്ട് സഹമന്ത്രിമാർ നൽകി കേരളത്തിന്. ഇപ്പോൾ ഒരു വലിയ ജയം നേടിയിട്ടും എന്തുകൊണ്ട് ക്യാബിനറ്റിലേക്ക് പരിഗണിക്കുന്നു എന്ന് പരസ്യമാക്കുകയോ സ്ഥാനമൊഴിയുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? ആ നിലയിൽ അദ്ദേഹം ആരോടെങ്കിലും ഒക്കെ സംസാരിക്കുന്നുണ്ടോ? പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അദ്ദേഹത്തിന് പുറത്തുണ്ട്. പക്ഷെ നമുക്കറിയാം, ഇന്നലെ തന്നെ അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ പോകുമ്പോൾ തന്നെ പറഞ്ഞ വാക്കുകളുണ്ട്. അദ്ദേഹം വിളിച്ചു, ഞാൻ അനുസരിക്കുന്നു എന്നുള്ളത്. ആ അനുസരണ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. ഇനി വകുപ്പുകളൊക്കെ തീരുമാനിക്കേണ്ട സമയമാണ്. ഈ ഘട്ടത്തിൽ തുടക്കത്തിൽ തന്നെ ഒരു കല്ലുകടി എന്ന പോലെ ഇറങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പക്ഷേ ഈ അതൃപ്തി ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം അറിയിക്കാൻ സാധ്യതയുണ്ട്. അതെങ്ങനെ പരിഗണിക്കും, എങ്ങനെ പരിഹരിക്കും കേന്ദ്ര നേതൃത്വം എന്നതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ആ രീതിയിലേക്കും കാര്യങ്ങൾ പോകുക. അദ്ദേഹം ഒറ്റയടിക്ക് തന്നെ വിട്ടെറിഞ്ഞു പോകാനുള്ള സാധ്യത കുറവാണ്. അത് അദ്ദേഹം ഇന്നലെ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. അദ്ദേഹം തീരുമാനിക്കുന്നു, ഞാൻ അനുസരിക്കുന്നു, വേറെ എന്താണെന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണം കൂടി, ആ രീതിയിൽ തൊട്ടുതൊടാതെയുള്ള പ്രതികരണമായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം, ഒരു അതൃപ്തി ആ മൊത്തത്തിൽ ആ ക്യാമ്പിലുണ്ട്, അവിടെ മൊത്തത്തിലുണ്ട്. അബ്ജോ.